بسم الله والحمد لله والصلاة والسلام على رسول الله سيدنا محمد وآله وصحبه أجمعين أما بعد إن مغرب نسكارتوڑ കൂടി രാമനാട്ടുകരയിൽ നിന്നും കുറച്ച് അപ്പുറം ഉള്ളു വലിയൊരു വലിയ പള്ളി, ഇതുപോലെ തന്നെയുള്ള വലിയൊരു പള്ളി ഉദ്ഘാടനം ചെയ്യാൻ എത്തേണ്ടതുണ്ട്. അസ്രനിസ്കാരം 10 മിനിറ്റ് പിന്തിയാലോ, മകരിബ് അങ്ങനെ പിന്തിക്കാൻ സമയമുണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വേഗത്തിൽ സംസാരിച്ച് പോവുകയാണ്. കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈദി, അതുപോലെ വിദ്യാഭ്യാസ ബോർഡ്, ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപന ചെയർമാൻ അബ്ദുൽ ഗഫൂർ സാഹിബ് തുടങ്ങിയവരൊക്കെ ഇവിടെ സംസാരിക്കാനുണ്ട്. എനിക്കൊരൊറ്റ വാക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെല്ലാവരും ഈ പള്ളി ഉദ്ഘാടനത്തിന് ഒരുമിച്ച് കൂടുമ്പോഴും സമ്മേളിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ പൊരുത്തം കരുതണം. ആ പൊരുത്തത്തിന് വേണ്ടിയാണ് നാം പ്രവർത്തിക്കുന്നത്. നമുക്കെല്ലാം മുഅ്മിനീങ്ങളായി ജീവിച്ച് മുഅ്മിനീങ്ങളായി മരിച്ചു പോകണം. വലിയ പേടിയാണ് എനിക്ക്. ബാബു ഖൗഫിൽ മുഅ്മിനി അയ്യഹബിത്ത അമലുഹു. സഹീഹുൽ ബുഖാരിയിൽ ഒരു ബാബ് കാണാം, മുഅ്മിനീങ്ങളൊക്കെ അവരുടെ അമൽ ഈമാൻ പൊളിഞ്ഞു പോകുമോ എന്ന് ഭയപ്പെടുന്ന അധ്യായം. അതുകൊണ്ട് കാരണവന്മാരും വയസ്സന്മാരും ചെറുപ്പക്കാരും യുവാക്കളും എല്ലാവരും നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകരുതേ എന്ന ആ ഒരു തേട്ടവും അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കാനുള്ള ആഗ്രഹവും നമുക്ക് ഉണ്ടാവണം. ബഹുമാനപ്പെട്ട സുലൈമാൻ ഹാജി എന്നോട് പറഞ്ഞു, മസ്ജിദ് സുലൈമാൻ എന്ന് പേര് വച്ച് അത് എൻ്റെ പേരാണെന്ന് വിചാരിച്ചിട്ട് ആളുകൾ മനസ്സിലാക്കുമോ, എനിക്കതുകൊണ്ട് കൂലി കുറഞ്ഞു പോകുമോ, അങ്ങനെയാണെങ്കിൽ ആ പേര് തന്നെ മാറ്റിക്കണം. ഞാൻ പറഞ്ഞു, സഹീഹുൽ ബുഖാരിയിൽ ഒരധ്യായമുണ്ട്, ഒരു വ്യക്തിയുടെ പേരുകൊണ്ട് പള്ളിക്ക് പേര് വെക്കാമോ എന്ന ഒരു അധ്യായം തന്നെ ഉണ്ട്. അറഫയിലേക്ക് നാം കടക്കുമ്പോൾ അതിൻ്റെ ഇപ്പുറത്തുള്ള ഒരു പള്ളി മസ്ജിദ് ഇബ്രാഹിം എന്നാണ് ആ മസ്ജിദിൻ്റെ പേര്. അങ്ങനെ ഖൈബറിലും ഖന്ദക്കിലും അവിടെ മസ്ജിദ് ആയിഷ, മസ്ജിദ് സൽമാനുൽ ഫാരിസി തുടങ്ങി ആളുകളെ പേര് ചേർത്തുകൊണ്ട് പള്ളി ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഒരിക്കലും പ്രതിഫലം കുറഞ്ഞു പോവില്ല. പ്രതിഫലം കുറഞ്ഞു പോണത് നമ്മളെ നെയ്യത്തുമാരാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, എനിക്ക് ദോഷം പൊറുക്കാനും എനിക്ക് ഇമാനോടുകൂടി ജീവിച്ച് മരിക്കാനും ദ്വാരക്കുന്നതിന് പുറമെ എൻ്റെ മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടി ദ്വാരക്കണം, ജീവിച്ചിരിക്കുന്ന മാതാവിന് വേണ്ടി മുണ്ടെന്നല്ല പറഞ്ഞത്, ദ്വാ ചെയ്യണം, മറ്റ് കുടുംബങ്ങളൊക്കെ മരണപ്പെട്ടു പോയി അവർക്കൊക്കെ വേണ്ടി ദ്വാരക്കണം, അതല്ലാതെ വേറെ യാതൊരു ലക്ഷ്യവും ഇല്ല. അങ്ങനെ അള്ളാഹു താല അദ്ദേഹത്തിന് കൊടുത്ത കഴിവിൽ നിന്ന് ഒരു ഫാന് പോലും
മറ്റൊരാൾ വെക്കാതെ എല്ലാം അദ്ദേഹത്തിൻ്റെ ചെലവിൽ തന്നെ ഉണ്ടാക്കി. പക്ഷേ സ്ഥലം നേരത്തെ നമ്മൾ വാങ്ങുമ്പോൾ അതിന് കഷ്ടപ്പെട്ട കഷ്ടപ്പാട് ഇല്ലായാലും ഓയില്ലല്ല, അതല്ലാതെ അറിയില്ല. അതിൽ ആളുകളിടയിൽ പേരൊന്നും ഇല്ലെങ്കിലും നമ്മളെ ഒരു ചെറിയൊരു സാധു ഇവിടെ ഉണ്ട്, ശുക്കൂർ. അവന് ഓരോരുത്തരെയും കൂട്ടിക്കൊണ്ടുവരും, മറക്കത്ത് കൂട്ടിക്കൊണ്ടുവരും, എന്നിട്ട് അവരെ കൊണ്ട് സംഭാവന പറയിപ്പിക്കും. പല പ്രാവശ്യം പല ആളുകളെ കൂട്ടി എൻ്റെ മുമ്പിൽ എത്തിക്കും. എത്തിച്ചിട്ട് അവർ അതുപോലെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥന്മാരെ കൊണ്ടുവന്ന് രണ്ട് സെൻറ്റ് കൂടി വേണം, ഒരു സെൻറ്റ് കൂടി വേണം, അര സെൻറ്റ് വേണം എന്നിങ്ങനെ പറഞ്ഞിട്ട് അവൻ പറഞ്ഞാൽ സ്വീകരിക്കൂല എന്നുള്ള നിനക്ക് എൻ്റെ അടുത്ത് കൊണ്ടുവരും. അങ്ങനെ ശുക്കൂറും ചുള്ളിക്കോട് ഹുസൈൻ സഖാഫി, നേരത്തെ നിങ്ങൾ കേട്ടല്ലോ, അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്തു, ഇപ്പം അഡ്വക്കറ്റ് ആയി. അതിൻ്റെ രണ്ടാമത്തെ ഒരു ഘട്ടത്തിലേക്ക് ഉള്ള പരീക്ഷയ്ക്ക് വേണ്ടി പോകാതെ നിർവാഹമില്ലാത്തത് കൊണ്ട് പോയതാണ്. റൂഹ് ഇവിടെയും ജസദ് അവിടെയുമാണ്. അദ്ദേഹവും സൗദിയിലെല്ലാം പോയി ഇതിനു വേണ്ടി അധ്വാനിച്ച്, പല ആളുകളും സൗദിയിലുള്ളവരാണ് കൂടുതൽ ഈ സ്ഥലത്തിന് കാശ് കൊടുത്ത്. പിന്നെ നിയമപരമായി ഇതിന് പെർമിഷൻ കിട്ടാൻ എത്ര പ്രയാസമാണ് ഉണ്ടായതെന്ന് അള്ളാഹു അല്ലാതെ അറിയില്ല. അത്രയും അധികം വിഷമിപ്പിച്ചു ഇത്, പെർമിഷൻ കിട്ടാതെ വളരെയധികം ബുദ്ധിമുട്ടി. അവസാനം ക്ഷമിച്ചത് കൊണ്ട് അള്ളാഹു തആല ഇതിന് നമുക്ക് എളുപ്പമാക്കി തന്നു. അങ്ങനെ ഇപ്പോൾ അതുണ്ടാക്കി നമ്മൾ ഉദ്ഘാടനം ചെയ്തു. ഞാൻ പറയുന്നത്, നാം ഒരു പ്രവൃത്തിയിലേക്ക് കടന്നാൽ അതിനൊരുപാട് ബുദ്ധിമുട്ടുകൾ വരും, അതിലൊക്കെ ക്ഷമിക്കണം. പരിശുദ്ധ ദീൻ തന്നെ ഇവിടെ നിലനിന്ന് വന്നത് വലിയ വലിയ അഗ്നി പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടാണ്. അതിനാൽ ഇനി അതൊന്നും പറഞ്ഞുകൊണ്ട് കിടക്കാൻ പാടില്ല. ഒരു കാലത്ത് അവരങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അങ്ങനത്തെ ഒരു കാര്യവും നമ്മൾ പറയാൻ പാടില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഒരു പള്ളി ഇവിടെ ഉണ്ടല്ലോ, പിന്നെന്തൊരു ഒരു പള്ളി. എൻ്റെ അഭിപ്രായത്തിൽ ഇനി ഒരു രണ്ട് പള്ളിയും കൂടി വന്നാൽ ഈ കീശേരി അങ്ങാടിക്ക് മതിയാവില്ല. മഹരിബിൻ്റെ സമയത്തൊക്കെ നിസ്കരിക്കാൻ, ഒന്നായിട്ട് ഒരേ സമയത്ത് നിസ്കരിക്കാൻ ഇനിയൊരു രണ്ട് പള്ളി കൂടി ഇവിടെ ഉണ്ടായാലും മതിയാകൂല എന്നാണ് എൻ്റെ അഭിപ്രായം. അത്രയും അധികം ആളുകൾ വൈകുന്നേരം നാല് ഭാഗത്തുനിന്നും ഇറങ്ങി ഇവിടെ വരുന്നു. അതുകൊണ്ട് നമ്മുടെ പഴയ ജുമഅത്ത് പള്ളിക്ക് എതിരോ അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പുറത്ത് മറ്റൊരു മറി ഒരു മുഖാലിഫായ പള്ളിയോ ഉണ്ടാക്കിയതല്ല. ആ പള്ളി ഉണ്ടാക്കി ആ പള്ളിൻ്റെ ആളുകൾ കമ്മിറ്റിക്കാർ കഴിവിൻ്റെ പരമാവധി അവരെ കൊണ്ട് കഴിയുന്നതുപോലെ വികസിപ്പിക്കുന്നുണ്ട്, കഴിയുന്നതുപോലെ വൃത്തിയാക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ സ്ഥല സൗകര്യമില്ലാത്തത് കൊണ്ട് ഉണ്ടാക്കിയ ഈ മസ്ജിദ് എല്ലാ ആളുകളും ജമാഅത്തിന് വരണം എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാ ഈ അടുത്ത ദിവസം ഇതിൻ്റെ താഴെ ഭാഗം മുക്കയ്യഫാക്കും അല്ലേ. മുക്കയ്യഫാക്കാന്ന് പറഞ്ഞാലും തിരിഞ്ഞില്ലേ, ഏ സി വെക്കൂന്ന്. അത് കിബിറൊന്നല്ലാന്ന്, ഏ സി വെച്ച് നോക്കണ്ടേ, അപ്പം അറിയാലോ ഇഴുത്തിക്കാപ്പിരിക്കാൻ വരുന്ന ആളുകളെ എണ്ണം. പള്ളിയിൽ റമദാനുമായിട്ട് എഴുത്തിക്കാപ്പിരിക്കാൻ ആളുകൾ ധാരാളം വരും, പരിശുദ്ധ ഖുർആൻ ഓതാൻ വരും. മർക്കത്തു തക്കാഫത്തി സുന്നിയയിലെ പള്ളി ഞങ്ങൾ ഏ സി ആക്കി. ഓ ആരൊക്കെയോ ആരാൻ്റെ പൈസ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഏ സി ആക്കുകയാണെന്ന്. പിന്നെ ആരാൻ്റെ പൈസ അല്ലാണ്ട് പിന്നെ ആരെ പൈസ? അന്യാളുകളെ പൈസ അല്ലാതൊന്നും നമ്മളെടുത്ത് കയ്യിലില്ലല്ലോ. നമ്മളത് വാങ്ങി വേണ്ടതിന് ചെലവഴിച്ച് അപ്പോൾ മർക്കസിലെ പള്ളി വലുതാക്കി. അത് ഏ സി വെച്ചപ്പോൾ
സുബ്ഹാനല്ലാഹ്. ധാരാളം ആളുകൾ പരിശുദ്ധ റമളാനിന് തറാവീഹിന് ഒരുമിച്ച് കൂടുന്നു. നേരത്തെ 25 ആൾ കൂടിയത് ഇപ്പോൾ 250, 300, 400, 500 ഒക്കെ ആളുകൾ തറാവീഹിന് ഒരുമിച്ച് കൂടാൻ തുടങ്ങി. അതുപോലെ എഴുത്തിക്കാപ്പിരിക്കുന്ന ആളുകൾ വർദ്ധിച്ചു. അതുകൊണ്ട് ഈ പള്ളിയുടെ താഴെ ഭാഗം മുക്കയ്യഫാക്കി ഏസിയാക്കി വെച്ചാൽ അതിന് ഒരു തടസ്സവുമില്ല. ഇൻഷാല്ലാഹ് വയസ്സന്മാർക്കൊക്കെ വന്ന് ചൂടില്ലാതെ ഇങ്ങനെ നിസ്കരിക്കാനും ഖുർആൻ ഓതാനും ഒക്കെ സാധിക്കും. പഴയ കാലത്ത് അങ്ങനെയായിരുന്നു എന്ന് പറയേണ്ട കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെടുത്ത പള്ളി ഈത്തപ്പനം മുറിച്ചിട്ട് അതിൻ്റെ മട്ടലിങ്ങനെ മരം ഇങ്ങനെ അട്ടി അട്ടി അട്ടിയായി വെച്ചിട്ട് ഉണ്ടാക്കിയ പള്ളിയാണ്. ഈത്തപ്പന ഓലയാണ് അതിൻ്റെ മേൽപ്പുര. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അത് പൊളിച്ച് മാർബിൾ കൊണ്ട് എടുത്തു. മദീനത്തെ പള്ളി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ വന്നിട്ട് ഗരാവോ ചെയ്തപ്പോ അവിടുന്ന് പറഞ്ഞു, മക്കളെ നിങ്ങൾ എന്തിനാണ് എന്നെ ഗരാവോ ചെയ്യുന്നത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനിവിടെ പ്രധാനമായി 3 കാര്യമാണ് ചെയ്തത്. ഒന്ന്, ജയ്ഷുൽ ഉസ്റത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സംഭാവനയ്ക്ക് വേണ്ടി വഅദ് പറഞ്ഞപ്പോൾ യുദ്ധത്തിൽ ആവശ്യമായ എല്ലാ സാബക്കരികളും ഒട്ടകങ്ങളെയും ഞാൻ സംഭാവന ചെയ്തു, റസൂലുള്ളാഹിനെ സഹായിച്ചു. രണ്ടാമത്തത്, മദീനയിലുള്ള ആളുകൾക്ക് കുടിക്കാൻ വെള്ളമുണ്ടായിരുന്നില്ല. ആ മസ്ജിദ് റൂമ എന്ന കിണർ 90,000 വെള്ളി ആ കാലഘട്ടത്തിൽ കൊടുത്തുകൊണ്ട് വാങ്ങി പൊതുജനങ്ങൾക്ക് വെള്ളം കുടിക്കാൻ വഖഫ് ചെയ്തു കൊടുത്തു. ഇത് ഞാൻ ചെയ്തത് തെറ്റല്ല. മൂന്നാമതായി, മദീനത്തെ പള്ളി ആരെങ്കിലും വിശാലമാക്കിയാൽ അവർക്ക് സ്വർഗമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞതനുസരിച്ച് ഞാൻ മദീനത്തെ പള്ളി വിശാലമാക്കി. ഇതും തെറ്റല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് പള്ളി വിശാലമാക്കലും പള്ളിയെടുക്കലും പള്ളിക്ക് ഖിദ്മത്ത് ചെയ്യലും പള്ളിയിലേക്ക് ഒരല്പം വെള്ളം കൊടുക്കലും പള്ളിയിൽ വരുന്ന ആളുകൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കലും ഇതെല്ലാം വലിയ ഇബാദത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് നമ്മുടെ പള്ളികളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഈ പള്ളിക്ക് വേണ്ടി സുലൈമാൻ ഹാജി മുഴുവൻ കാശും ചെലവാക്കി. അല്ലാഹു തആല അദ്ദേഹത്തിന് ഇത് സ്വർഗത്തിൽ കടക്കാനുള്ള കാരണമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പിതാവ് ഖബറിൽ കിടക്കുകയാണ്. ആ ഖബറിലേക്ക് അല്ലാഹു ഇതിൻ്റെ വെളിച്ചത്തെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന ഉമ്മക്ക് അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. മക്കൾക്കും കുടുംബത്തിനും അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ ഈ ഈശേരിയിലെ കുട്ടികൾ, ചെറുപ്പക്കാർ, യുവാക്കൾ അടുത്ത 2 ആഴ്ചയായി പ്രത്യേകിച്ചും 1 മാസമായി തന്നെ പറയാം, ഈ പള്ളി കഴുകാനും തുടക്കാനും ഭംഗിയാക്കാനും പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കാനും എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്ത ഈ നാട്ടിലെ ചെറുപ്പക്കാർ, ഈ നാട്ടിലെ കുട്ടികൾ, ഈ നാട്ടിലെ കാരണവന്മാർ എല്ലാവർക്കും അല്ലാഹു ഇത് സ്വർഗത്തിൽ കടക്കാനുള്ള കാരണമാക്കി തരട്ടെ. നിങ്ങളെല്ലാവരും ജമാഅത്തിന് കൃത്യമായി പള്ളിയിൽ വരണം. ബാങ്കുകൾക്കുമ്പോൾ പീടിയിൽ നിന്ന് വർത്താൻ പറയരുത്. കേട്ടാൽ അപ്പം തന്നെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് വരണം. റമളാനിന് നോമ്പ് പിടിക്കുകയും റമളാനിന് തറാവീഹ് നിസ്കരിക്കുകയും എല്ലാം ചെയ്യണം. ഈ പള്ളി പരിപാലനം നല്ല നിരക്ക് നടത്തിക്കൊണ്ടുപോകണം. നോമ്പ് സുലൈമാനാലിയ ഇവിടെ നോമ്പ് പള്ളിയിൽ വരുന്ന ആളുകൾക്ക്, നോമ്പ് തുറക്കാൻ വരുന്ന ആളുകൾക്ക്, മുഴുവൻ ആളുകൾക്കും നോമ്പ് തുറ സുലൈമാൻ ഹാജി ഏറ്റിട്ടുണ്ട്. അതിൻ്റെ പുറമെ പള്ളിയിലെ ആ റമളാനിലെ ശമ്പളവും അദ്ദേഹം കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ ഇവിടെ ഉണ്ടാക്കാം നോമ്പ് തുറ കേട്ടോ. ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. പള്ളിയിൽ വരുന്നവർക്ക് ആള് വേറുള്ളവർക്ക് അതിന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വിശാലമായ അലഹമ്ദുലില്ലാ ഈ പീഡിയൻ്റെ
ആ ഷോപ്പൊക്കെ പൊളിച്ചു കളഞ്ഞവർക്ക് നല്ല ബുദ്ധിയുള്ള ആളുകളാണ്. അള്ളാഹു തആല അവർക്ക് നല്ല ബർക്കത്ത് കൊടുക്കട്ടെ. അത് പൊളിച്ചിട്ടില്ല എന്നെങ്കിൽ നമ്മളിവിടെ കുടുസായി ഇങ്ങനെ ഞെങ്ങി പോകുമായിരുന്നു. അപ്പോൾ ആ പൊളിച്ചതും അതൊക്കെ ബർക്കത്താണ്. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹുമ്മ റബ്ബന اللهم ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ഒരു മാസത്തെ ശമ്പളം സുലൈമാൻ ആജിയേറ്റത് ബാക്കി നിങ്ങൾക്ക് ഒരു പങ്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരാറെങ്കിലുണ്ട് ഒരു മാസത്തെ ശമ്പളം കൊടുക്കാൻ ഒരു 10-60 റുപ്യ വരും. അത് ഉണ്ടാവും നിങ്ങളെ, അത് ഉണ്ടാവും. ഇപ്പം വാങ്ങണമെന്നില്ല. അങ്ങനെ പിന്നെ ഇതുവരെ ഒരു പിരിവ് എടുക്കാത്ത പള്ളിക്ക് ഇപ്പോൾ ഒരു പുതിയ പിരിവെടുക്കലായി പോകും. ഞാൻ നിർത്തുകയാണ്. അള്ളാഹു നമുക്ക് എല്ലാം എളുപ്പമാക്കി തരട്ടെ. ഇനി ചെയർമാൻ ഓഫ് ഹജ്ജ് കമ്മിറ്റിയും മറ്റ് ചെയർമാനും എല്ലാം നിങ്ങളോട് പ്രസംഗിക്കും. കുറച്ച് സമയം വരെ എനിക്ക് പള്ളിക്ക് അവിടെ എത്തണം, ഉദ്ഘാടനത്തിന് എത്തണം. സുലൈമാൻ ഹാജി രണ്ട് വാക്ക് സംസാരിക്കുമല്ലേ. ആ ഞാൻ പോണേൻ്റെ അടുക്ക്. സുലൈമാൻ ഹാജി രണ്ട് വാക്ക് സംസാരിക്കും, അതിന് മുമ്പ്